നമസ്കാരം. അതിരുകൾ കൃത്യമാണെങ്കിൽ സ്ഥലത്തിന് നിലയും വിലയും കൂടും. ഇതുപോലെയാണ് മനുഷ്യന്റെ വിലയും കണക്കാക്കുന്നത്. വസ്തുതകൾ കൃത്യമായും വേണ്ടതായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുമ്പോൾ അതിനെ രചനാത്മക പദ്ധതി എന്ന് പറയുന്നു. ജീവിതചര്യകൾ രചനാത്മക പദ്ധതിയിലൂടെയാണ് പോകേണ്ടത്. ജോലി ചെയ്യാതെ ജീവിക്കുന്നത് കഠിനമായ ജോലി ചെയ്യുന്നതിനേക്കാൾ കഠിനമാണ്. ജീവിതത്തിൽ ഒന്നും നേടാനും ചെയ്യാനും ഇല്ല എന്ന് പറയുന്നതും മേൽഗണത്തിൽപ്പെടും. ഇഷ്ടപ്പെട്ടതെല്ലാം നേടാൻ പറ്റാത്തതിനേക്കാൾ ദുഷ്യകരമാണ് നേടിയ കാര്യങ്ങളോട് ഇഷ്ടം തോന്നാതിരിക്കുന്നത്. ഉപ്പുവെള്ളം വലിച്ചെടുക്കുന്ന മേഘങ്ങൾക്ക് പരാതികളില്ല. ശുദ്ധമായ വെള്ളമാണ് മേഘങ്ങൾ ഭൂമിയിലേക്ക് നൽകുന്നത്. ഏത് സൗഹൃദത്തിലും ആർക്കും ഒരു സ്വാർത്ഥ താല്പര്യമുണ്ടാകും എന്ന് ഓർക്കുന്നത് നല്ലത്. സ്വന്തം വേദനയുടെ സമയത്താണ് നല്ല സുഹൃത്തിനെ തിരിച്ചറിയുന്നത്. അന്ധമായ വിശ്വാസത്തിന്റെ അടിത്തറയിൽ ഒരു സൗഹൃദവും ഉണ്ടാക്കരുത്. നല്ല കാര്യങ്ങൾ സുഹൃത്തുക്കൾ നേരിട്ട് ചോദിച്ച് അഭിനന്ദിക്കും. മോശമായ ഗോസിപ്പുകൾ ഇതേ സുഹൃത്തുക്കൾ സത്യമറിയാതെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കും. ചില കയ്പുകൾ മധുരം പോലെ കടിച്ചാൽ പിന്നീട് അത് മധുരമുള്ള കയ്പായി മാറും. ഉപദേശിക്കുന്നവരെ നാം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വളർച്ച മുരടിച്ചവർ വലിയ ഉപദേശങ്ങളുടെ കർത്താക്കളായി മാറും. ജീവിത നാടകം കളിക്കുകയാണോ ഇക്കൂട്ടർ എന്ന് നിരീക്ഷിക്കുക. എപ്പോഴും എല്ലാവരോടും അനുസരണം കാണിക്കുന്നത് അപകടകരമാണ്. വഴി തെറ്റാൻ സാധ്യതയുണ്ട്. വലിയ ശബ്ദത്തിൽ പൊട്ടുന്ന ചെറിയ പടക്കങ്ങളും ചെറിയ ശബ്ദത്തിൽ പൊട്ടുന്ന വലിയ പടക്കങ്ങളും ഉണ്ട് എന്ന് ഓർക്കുക. വളരുമ്പോൾ ഉണ്ടാകുന്ന അഹങ്കാരം വളമാക്കി മാറ്റുക. വീണ്ടും വളരുക എന്നതാണ് ലക്ഷ്യം. ഉള്ളതിനേക്കാൾ കൂടുതൽ ഉണ്ട് എന്ന് കാണിക്കാതിരിക്കുക. ലക്ഷ്യം തേടി മുന്നോട്ടു പോകുന്നവൻ വഴിവക്കിൽ കത്തി നിൽക്കുന്ന മിന്നാമിന്നുങ്ങളെ കണ്ട് രസിക്കാറില്ല. അന്നം ഭക്ഷിക്കുന്നവൻ മാനം കൂടി ഭക്ഷിക്കണം. ഇല്ലായ്മയും പോരായ്മയും പറഞ്ഞിരുന്നാൽ വല്ലായ്മ സുഹൃത്തുക്കളായി വരും. ഓർക്കുക, സ്ഥിരം വേവലാതിക്കാരൻ സ്ഥിരം ആവലാതിക്കാരനാകും. മറ്റുള്ളവരെ പോലെ നീയുമായാൽ നീയും മറ്റുള്ളവരും തമ്മിൽ എന്താണ് വ്യത്യാസം? കൂടുതൽ പണം കൂടുതൽ സന്തോഷം തരില്ല. പക്ഷേ പണമില്ലാതിരിക്കുന്ന അവസ്ഥ ജീവിതത്തെയും മനസ്സിനെയും കത്തി നോവിച്ചുകൊണ്ടിരിക്കും. ആപത്ത് സമയത്ത് ആത്മാർത്ഥമായി സഹായിക്കുന്ന ഒരു വ്യക്തി അത് സമ്പത്താണ്. പണത്തിന്റെ ആത്മീയതയെക്കുറിച്ച് ഉപദേശിക്കുന്നവരെല്ലാം കർട്ടന് പിന്നിൽ സാമ്പത്തികമായി പക്വമായിരിക്കും. കണ്ടതും കേട്ടതും ശ്വസിച്ചതും ഉൾക്കാഴ്ചയിലൂടെ മാത്രം തള്ളിക്കളയുക. ഓർക്കുക, വിരിഞ്ഞ പുഷ്പങ്ങളും പാടുന്ന പക്ഷികളും പച്ചക്കൊടികളാണ്. മറ്റുള്ളവരുടെ ഉപയോഗശൂന്യമായ വിലയിരുത്തലുകളെ വെല്ലുവിളിക്കുന്നവൻ എല്ലാ പരാജയങ്ങളെയും വലിച്ചെറിഞ്ഞ് ആഞ്ഞടിക്കുന്നു. തോറ്റു ജയിച്ചവർ ആത്മവിശ്വാസത്തിന്റെ വിത്തുകളാണ്. വിമാനത്തിന്റെ പൈലറ്റാകാൻ ആഗ്രഹിച്ചവൻ ഒടുവിൽ ഇന്ത്യയുടെ പൈലറ്റായി മാറി. അബ്ദുൽ കലാം. പെട്രോൾ പമ്പിൽ ജോലി ചെയ്ത അംബാനി മറ്റൊരു പെട്രോൾ പമ്പ് തുടങ്ങുക എന്നതല്ല ചിന്തിച്ചത്. ലോകത്തിലെ പെട്രോൾ പമ്പുകൾക്ക് എങ്ങനെ പെട്രോൾ കൊടുക്കും എന്നതാണ് ചിന്തിച്ചത്. ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിച്ചവനെ സ്വർഗ കവാടത്തിൽ പത്രോസ് തടഞ്ഞു. പിന്നാലെ വന്ന പാപിനിയായ ഒരു സ്ത്രീയെ സ്വർഗത്തിലേക്ക് കടത്തി. ഇത് കണ്ട് അയാൾ പത്രോസിനോട് ചാടിക്കയറി. ഇതെന്ത് മര്യാദയാണ്? പാപികൾക്ക് സ്വർഗവും നന്മ ചെയ്തവർക്ക് നരകവും. പത്രോസ് മറുപടി പറഞ്ഞു. ആ സ്ത്രീ പാപം ചെയ്തുവെങ്കിലും പശ്ചാത്തപിച്ച് കരഞ്ഞ് ശുദ്ധയായി. പക്ഷെ താങ്കൾ ദൈവത്തിന്റെ പേരും പറഞ്ഞ് രഹസ്യപാപങ്ങൾ കുന്നുകൂട്ടി. ജനങ്ങളെ ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഭയപ്പെടുത്തി അവരുടെ ആത്മവീര്യം കെടുത്തി. താങ്കൾക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനമില്ല. ദൈവം ഭയം നൽകുന്നവനല്ല, ധൈര്യം നൽകുന്നവനാണ്. പക്ഷേ നിങ്ങൾക്ക് പണത്തിലായിരുന്നു ലക്ഷ്യം. കേട്ടുനിന്നവർ നിശബ്ദരായി. ഓർക്കുക, ഭക്തിയും നന്മയും ഒരുമിക്കുന്നത് നിശബ്ദതയിലാണ്. എങ്കിൽ ദൈവം അക്കൗണ്ട് ബുക്കിൽ വരവ് വയ്ക്കുകയായി. ധർമ്മത്തിന്റെ വസ്ത്രം മോഷ്ടിച്ച് ആ വസ്ത്രം അധർമ്മം സ്വയം അണിഞ്ഞ് ലോകസഞ്ചാരം തുടങ്ങിയിട്ട് വർഷങ്ങളായി. സമ്പത്തിന്റെ സത്യസന്ധമായ വഴി മാറി സഞ്ചരിച്ചാൽ സമ്പത്തിന് മോശമായ ഒരു മണം വരികയായി. ഈ മണത്തിന് മാന്യതയുണ്ട് എന്ന് ചിന്തിക്കുന്നവർ ഒരുമിച്ച് കൂടിയാൽ നാശം ഉണരുകയായി. അനുകമ്പ പ്രാവർത്തികമാക്കാൻ അനുകമ്പയില്ലാതെ ചിലപ്പോൾ പെരുമാറേണ്ടി വരുമെന്ന് ഓർക്കുക. സ്നേഹം ആധാരമാക്കി ജീവിതവൃത്തിക്ക് രൂപം കൊടുക്കുന്നവർ സാമ്പത്തിക ഉന്നമനത്തിന് ലക്ഷ്യമിട്ടാൽ ധർമ്മം കത്തിയമരും. ഉന്നത മാളികകളാണ് ലക്ഷ്യമെങ്കിൽ സത്യദർശനങ്ങൾ കരിഞ്ഞു പോകും. ഉപദേശ സൽക്കാരമാണ് ലക്ഷ്യമെങ്കിൽ നീതിസത്ത ഉണങ്ങി വരളും. സത്യസന്ധമായ രീതിയിൽ വാക്ക് പാലിക്കാൻ ധൈര്യം വേണം. തിരിച്ചു വരുവാൻ ഒരു തിരിച്ചറിവ് അത്യാവശ്യമാണ്. സഹജീവികൾക്ക് ജീവിക്കാൻ ധൈര്യം നൽകുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. കാരണം
വിലപ്പെട്ടതെല്ലാം ഒരു നാൾ നമ്മെ വിട്ടുപിരിയും. മരത്തിൻ്റെ ഫലം നോക്കിയിട്ടാണ് മരത്തിൻ്റെ ഗുണം നിശ്ചയിക്കുന്നത്. കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നവനോട് ചർച്ചകൾ പാടില്ല. സ്വർണം ചെളിയിൽ പൂത്തിവെച്ചാൽ ഭംഗിയുണ്ടാകില്ല. പുറത്തെടുത്ത് കമ്മലും മറ്റ് ആഭരണങ്ങളും ഉണ്ടാക്കിയാൽ സ്വർണത്തിന് ഭംഗി കൂടും. ഒരാൾ വലിയവനാണെന്ന് തെളിയിക്കാൻ അമിതമായി സമയം ഉപയോഗിക്കുന്നത് നഷ്ടമാണ്. വഴി തെറ്റിയാലും ദിശ തെറ്റരുത്. വസ്തുതകളെക്കുറിച്ച് അറിവില്ലായ്മ മാറ്റത്തെ ഭയപ്പെടുന്നു. നല്ല വ്യക്തികളെ കുറ്റം പറയുന്നവനും അത് ചർച്ച ചെയ്യുന്നവനും വലിയ സന്തോഷം ലഭിക്കുന്നു. ഫലമില്ലാതെ സന്തോഷം മാത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢികളാണെന്ന് ഓർക്കുക. മനസ്സിന് വഴങ്ങാത്ത ശരീരവും ശരീരത്തിന് വഴങ്ങാത്ത മനസ്സും മനുഷ്യൻ്റെ ശാപമാണ്. ധീരനാകാൻ മണിക്കൂറുകൾ വേണം, ഭീരുവാകാൻ ഒരു മിനിറ്റ് മാത്രം മതി. കാരണം രാത്രിയെ സംരക്ഷിച്ച് പകലിനെ പുൽകാൻ സാധ്യമല്ല. ഒരു പ്രവൃത്തിയിലും ഭാവിയില്ല. അത് ചെയ്യുന്നവൻ്റെ കൈകളിലാണ് ഭാവി സ്ഥിതി ചെയ്യുന്നത്. വലിയവൻ പറഞ്ഞ വലിയ കാര്യങ്ങളെ ചെറിയവൻ പണ്ടേ കളിയാക്കിയിരുന്നു. വിധി കൽപ്പിക്കുന്നവർ തന്നെ തെറ്റ് ചെയ്താൽ എന്തു ചെയ്യും? ഉയരത്തിൽ പറക്കുന്ന പരുന്ത് ഒരു പരിധി വിട്ട് താഴത്തേക്ക് പറക്കാറില്ല. കാക്കകളുടെയും കിളികളുടെയും കൂടെ പരുന്ത് ഒരിക്കലും പറക്കാറില്ല. പരുന്ത് മേഘങ്ങളെയും കൊടുങ്കാറ്റുകളെയും ഇഷ്ടപ്പെടുന്നു. ചത്ത ശരീരങ്ങളെ പരുന്ത് ഭക്ഷിക്കാറില്ല. ഇസ്തിരിയിട്ട വെള്ളവസ്ത്രം ധരിക്കുന്ന അഭിനയ വിശ്വാസികളെ ദൈവം ഇഷ്ടപ്പെടാറില്ലല്ലോ. ഇന്നത്തെ ചിന്താവിഷയം: മധുരം കയ്പുള്ള ഇലകളുടെ കൂടെ മിശ്രിതമാക്കി കഴിച്ചാലും കയ്പ് തന്നെയാണ് ഫലം.